ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പാഠം 1. നമ്മുടെ ദൈവം. ഇതാ ഒരമ്മ കിളി കുഞ്ഞുങ്ങളെ തീറ്റുന്നത് നിങ്ങൾ കണ്ടോ? ആ അമ്മ കിളിക്ക് കുഞ്ഞുങ്ങളോട് എത്ര സ്നേഹമാണല്ലേ. ഇതാ നോക്കൂ, ഇവിടെ ഒരമ്മ പൂച്ച കുഞ്ഞിപ്പൂച്ചകളെ താലോലിക്കുന്നു. എന്തൊരു രസമാണല്ലേ. ഈ തൊഴുത്തിനരികിലേക്ക് നോക്കൂ, ഒരു തള്ള പശു കുഞ്ഞിന് പാല് കൊടുക്കുന്നു. എന്തു വാത്സല്യമാണല്ലേ. അപ്പച്ചൻ തൻ്റെ മകനെ തോളിലേറ്റി ലാളിക്കുന്നു. എന്ത് സന്തോഷമാണല്ലേ. ഇതുപോലെ നമ്മയെല്ലാം പരിപാലിക്കുന്ന ഒരു പിതാവുണ്ട്. ആ പിതാവാണ് ദൈവം. ദൈവം സ്നേഹമുള്ള പിതാവാണ്.